ഇളനാടിൽ സാധാരണക്കാരന്റെ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിന്റെ കൺസൾട്ടേഷനും എക്കോ ടി എം ടി അൾട്രാസൗണ്ട് സ്കാനിംഗ് സൗകര്യങ്ങളും ഇളനാട് എമർജൻസി കെയർ സെന്റർ. യോദ്ധാവ് പദ്ധതിയുടെ ഭാഗമായി ചേലക്കര ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിലെ എസ് പി സി കേഡറ്റ്സ് ലഹരിക്കെതിരെ ശക്തമായ ബോധവൽക്കരണവുമായി മാരത്തോൺ സംഘടിപ്പിച്ചു. കേരള പോലീസിന്റെ യോദ്ധാവ് പദ്ധതിയുടെ ഭാഗമായ ലഹരിവിരുദ്ധ സന്ദേശവുമായി ചേലക്കര മുതൽ പരക്കാട് വരെയുള്ള 6 കിലോമീറ്റർ എസ് പി സി കേഡറ്റുകൾ നടത്തിയ മാരത്തോൺ സബ് ഇൻസ്പെക്ടർ കെ പി ആനന്ദ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ചേലക്കര പോലീസ് ഓഫീസേഴ്സായ മനീഷ്, അനൂപ്, അഭിലാഷ്, ഡ്രിൽ ഇൻസ്ട്രക്ടർ ശ്രീദേവി കെ പി, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസേഴ്സ് സ്മിത ആന്റണി, മെറിൻ ജോസ്, എസ് പി സി പി ടി എ മെമ്പേഴ്സായ അസീസ്, രജീഷ്, സുജിത്, ബിന്ദു എന്നിവരും പങ്കെടുത്തു. ലഹരിക്കെതിരെ കേരള പോലീസ് നടത്തുന്ന യോദ്ധാവിൻ്റെ ഭാഗമായിട്ട് ചേലക്കര എൽ എഫ് കോൺവെൻ്റ് നടത്തിയ എസ് പി സി നടത്തിയ സേ നോ ടു ഡ്രഗ്സ് മാരത്തോൺ 6 കിലോമീറ്റർ പിന്നിട്ട് തിരിച്ച് ഞങ്ങൾ സ്കൂളിലെത്തിയിരിക്കുകയാണ്. അതിനെ കേരള പോലീസിൻ്റെ കേരള പോലീസിൻ്റെ വക LF സ്കൂളിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ഗ്ലോറി യോദ്ധാവ് പദ്ധതിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ലഹരിവിരുദ്ധ സന്ദേശം നൽകി. കേരള ഗവൺമെൻറ്റിൻ്റെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഗവൺമെൻറ്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് ചേലക്കര ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിലെ എസ് പി സി കേഡറ്റ്സ് ഇന്ന് ലഹരിക്കെതിരെ യുവജനങ്ങളെ പ്രബുദ്ധരാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചേലക്കര മുതൽ പരക്കാട് വരെ 6 കിലോമീറ്റർ മാരത്തോൺ നടത്തിക്കൊണ്ട് വിജയകരമായി ഇവിടെ പൂർത്തിയാക്കി ഇവിടെ വിദ്യാലയത്തിൽ തിരിച്ചെത്തി. ഇതിനൊപ്പം പ്രവർത്തിച്ച ലിറ്റിൽ ഫ്ലവർ വിദ്യാലയത്തിലെ ടീച്ചേഴ്സും ചേലക്കര പോലീസ് സ്റ്റേഷനിലെ ബഹുമാനപ്പെട്ട എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാവർക്കും അതുപോലെ മാതാപിതാക്കൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഒരു പോരാട്ടത്തിൽ ഗവൺമെൻറ്റിനോടൊപ്പം ഞങ്ങളുടെ വിദ്യാലയത്തിലെ എസ് പി സി കേഡറ്റ്സും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതിനെതിരെ പോരാടുവാനും യുവജനങ്ങളെ ഇതിനെതിരെ പ്രവർത്തിക്കുവാൻ സജ്ജമാക്കിക്കൊണ്ട് ഈ ഒരു വലിയ വിപത്തിൽ നിന്ന് രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഇവർക്ക് എല്ലാ ആശംസകളും നേരുന്നു. വിജയകരമായി മാരത്തോണിന് സമാപനം കുറിച്ചു. സി സി വിനോസ്, ചേലക്കര.